കുപ്പുകൈ. എൻ്റെ പേര് ആൻഡിയാണ്. എങ്ങനെ ഇരിക്കുന്നു? Hello, my name is Andy. How are you? Let's talk about the Patsa Malayalam language. Patsa Malayalam. Pure Malayalam or Patsa Malayalam is not an ultra-purist movement or a form of linguistic extremism. On the contrary, it is a benefaction offered to the future by the Malayalam language of the present and past. What is Manipravalam? The term Manipravalam is a combination of two words, Mani, denoting the Dravidian language Malayalam, and Pravalam, denoting the Sanskrit. Manipravalam refers to the construction of Sanskrit vocabulary on top of a pure Malayalam base to produce a distinct style of poetry. In linguistics, such amalgamations are referred to as macaronic languages. Why Patsa Malayalam? Sanskrit loanwords were popularized as standard Malayalam through the work of Sanskrit institutions and an education system that favored elitism. Majority of these words do not fit into the native phonology of Malayalam, and Tatsama words, or direct borrowings from Sanskrit, were preferred over Tadbhav words, or naturalized forms adapted to Malayalam phonology. This preference led to the decline of pure native vocabulary. Furthermore, the difficulty of pronouncing many Sanskrit loanwords caused people to switch instead to English vocabulary. Although this unnecessary dependence on Sanskrit were criticized, mass media and educational institutions largely ignored the issue. Because Sanskrit was regarded as superior to Malayalam, loanwords are indispensable in all languages. However, in the case of Malayalam, the majority of Sanskrit borrowings are inessential. Their prevalence emphasizes the superiority of the lender language and makes Malayalam, which absorbs them, appear weaker. This is precisely where the concept of Patsa Malayalam become relevant. A major portion of the pure Malayalam vocabulary is thousands of years old, as attested by both archaeological and literary evidence. The next slides contain more information about this topic. Please feel free to pause to read. In the next part, let's listen to the beautiful sounds of their language. The Universal Declaration of Human Rights. ഒന്നാം വകുപ്പ്. എല്ലാ ആൾക്കാരും വിടുതരായി മേന്മയിലും ഉരിമകളിലും വിലങ്ങുകളില്ലാതെ ഒപ്പത്തിനൊപ്പം വേർതിരിവറ്റ് പിറക്കേണ്ടവരാണ്. അവരിൽ തിരിച്ചറിവും ഉൾക്കരുത്തും ഉള്ളതിനാൽ അവരോരോരുത്തവരോട് കൂടപ്പിറമയിൽ പെരുമാറേണ്ടവരാണ്. Numbers. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Greetings and phrases. കൂപ്പുകൈ, നൽവരവ്, വരവേൽപ്പ്, നൽപ്പുലരി, നല്ലിരവ്. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നു. നിങ്ങളോ? കണ്ടിട്ടേറെ നാളായല്ലോ. നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് ആണ്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ ഇതിൽ നിന്നുമാണ് വരുന്നത്. കാണാൻ കഴിഞ്ഞത് നന്നായി. നിങ്ങൾക്ക് പച്ച മലയാളം അറിയാമോ? അതെ. ഇല്ല. നന്ദി. ഞാൻ നിന്നെ ഉപയോഗിക്കുന്നു. എനിക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. Vocabulary. ഞാൻ, നീ, താങ്കൾ, നിങ്ങൾ, അവൻ, അവൾ, അവർ, ഇവൻ, ഇവൾ, ഇവർ, ആര്, ഏവർ, എന്ത്, എവിടെ, ഇവിടെ, അവിടെ, കനവ്, കിനാവ്, വാഴ്വ്, ഉയർക്കുക, വാഴുക, പിറപ്പ്, ഇറപ്പ്, പടുക, പേ, ഉയിര്, ഉടല്, ഉടമ്പ്, മെയ്യ്, ഉരുവം, മറുപുരം, ഉടൽക്കൂറ്, തലച്ചോറ്, നെഞ്ചകം, അകതാറ്, ഉൾക്കാമ്പ്, ഉള്ളുറുപ്പ്, കൊടൽ, കൊടലറ്റം, നുരയിരൽ, കരുത്ത്, ഉൾക്കരുത്ത്, ഉള്ള്, അകം, ചോര, എല്ല്, എലുമ്പ്, കരൾ, കുഴൽ, ചോരക്കുഴൽ, ഞരമ്പ്, ഉകിര്, തുട, നെഞ്ച്, തോള്, മുതുക്, വയറ്, തൊലി, കിഴലി, ഇറച്ചി, മറുപ്പിള്ള, കൈ, പത്തി, വിരൽ, ചെവി, മുഖം, മീട്, മുടി, നാക്ക്, നാവ്, ചുണ്ട്, കണ്ണ്, മിടി, അഴക്, ചേല്, ഉപവി, ഓവി, ഉറവ്, വെറുപ്പ്,
കൊടുപ്പ്, അലിവ്, ഇമ്പം, പേരിമ്പം, അഴൽ, കുശുമ്പ്, കൂഴ്ത്തുക, ഈറ, ഈറ്, ഈടി, നോവ്, മരുന്നുമന, മരുത്താൾ, ഇനിപ്പ്, പുളിപ്പ്, കയ്പ്, മട്ട്, കൂട്ടുകാരൻ, കൂട്ടുകാരി, കുടുംബം, ഉറ്റവർ, അമ്മ, തായ, അപ്പൻ, താതൻ, മകൻ, മകൾ, ആങ്ങൾ, പെങ്ങൾ, അണ്ണൻ, ചേട്ടൻ, അക്കൻ, ചേച്ചി, ആൺ, പെൺ, ഇണം, പാർക്കുക, വീട്, ഇടം, പുരയിടം, കുടിവക, പിഴ, പണം, കട, അങ്ങാടി, കമ്പോളം, കച്ചവടം, ഊര്, പട്ടണം, ചൂഴർ, തല, തലവർ, മന്നൻ, മന്നവി, തലയുഴ, വട്ടാരം, മാകാണം, നാട്, കലമുറ, പായ്, നിലം, ഉയിരി, ഉയിരിനം, ഇനം, കാട്, അമ്പ്, വില്ല്, വേട്ട, നായാട്ട്, ഉഴവ്, ഉഴുതേര്, തോക്ക്, കത്തി, വാൾ, കത്താൾ, അരിവാൾ, ചുറ്റിക, മഴു, മാഗ്, മാൻ, മ്ലാവ്, ആന, കടുവ, ഉഴുവ, വയമ, പുലി, പൂച്ച, കരടി, നായ, പാമ്പ്, മാട്, ആവ്, എരുമ, എരുത്, കാള, മൂരി, എരുത്തിൽ, മാമ്പുഴിൽ, കുതിര, പന്നി, തീൻ, പഴം, കായ്, വിഴാവ്, വേഴ്വി, ഊണ്, അത്താഴം, വെള്ളം, നീര്, നീരിളക്കം, തണുപ്പ്, ചൂട്, കുടിൽ, മെഴുക്, മരുനിലം, കാറ്റ്, പൊയ്ക, കുളം, ആറ്, ആറ്റ്, അരുവി, പുഴ, കായൽ, പവിഴം, കവര്, മീന്, ഞണ്ട്, തിര, അല, കടൽ, വൻകടൽ, ആഴി, ഏടി, ആഴം, മുനമ്പ്, തുരുത്ത്, കര, മല, എരിമല, തീ, തഴൽ, മഞ്ഞ്, ചോല, മരം, തടി, ഇല, കമ്പ്, പുൽമേട്, പറമ്പ്, വയൽ, മേലെ, താഴെ, ആൾ, മാന്തർ, മൊഴി, ഉരി, പാന, പാട്ട്, ആട്ടം, കൂത്ത്, ചോറ്, അരി, മണ്ണ്, വിണ്ണ്, മാനം, നോമ്പ്, കഴിവ്, വിടുതൽ, നാട്ടാൺമ, കോയ്മ, ആൾക്കോയ്മ, കടൽ കോയ്മ, കുത്തക, കൊല, പോര്, കൂടം, കുറുമ്പ്, പഴുവം, അച്ച്, അച്ചടി, ഏട്, പള്ളി, അമ്പലം, കോവിൽ, കാവ്, കാപ്പുകാട്, കാപ്പുനിലം, തൊടുക, പടയ്ക്കുക, പടച്ചവൻ, തമ്പുരാൻ, തമ്പാൻ, ഉടയമ്പുരാൻ, കൂറ്, വെറ്റി, തോൽവി, ഇരുട്ട്, ഇരുൾ, വെളിച്ചം, അരുൾ, പൊരുൾ, നമ്പുക, നണ്ണുക, പറയുക, ചൊല്ലുക, മിണ്ടുക, കരുതുക, നിനയ്ക്കുക, നേര്, ഉണ്മ, നെറി, ഉരിമകൾ, കെട്ടിടം, മനച്ചം, എപ്പോൾ, അപ്പോൾ, ഇപ്പോൾ, നേരം, അറിവ്, പനുവൽ, ആരാഴ്ച, കരുവി, കരുവാൾ, ഉൾത്തൂർച്ച, വിരവ്, തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെന്തുഞ്ചം, പടതുഞ്ചം, പട, ചുറ, ചുഴി, വെള്ളിത്തിര, തിരക്കാഴ്ച, വീർപ്പ്, വിയർപ്പ്, കത്ത്, പാഴോല, ഇടത്, വലത്, ആച്ചൽ, മുകിൽ, കൊണ്ടൽ, കൂമ്പ്, കൊമ്പ്, ഊഴം, മിന്നൽ, മിന്നൊഴുക്ക്, മിന്നിലം, അണക്കെട്ട്, കണക്ക്, കൂട്ടൽ, കിടുക്കൽ, പെരുക്കൽ, പകുക്കൽ, ഏറ്റൽ, പകൽ, ഉച്ച, രാവ്, നാൾ, ആഴ്ച, തിങ്ങറ്റ്, കൊല്ലം, ആണ്ട്, വണ്ടി, വാനോടം, നുറു, തനിമം, ആവി, നീഴൽ, നീരം, തിളം, വറ്റുക, പൊന്ന്, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, തുരുമ്പ്, ഈയം, ഉരുക്ക്, പശിമം, പലയിഴ. ഉറവിടം: ഇനം തഴുവ്, ഞായർ, വെയിൽ, തിങ്കൾ, അമ്പിളി, നിലാവ്, ചൊവ്വ, വ്യാഴം, കൊള്ളിമീൻ, വിൺമീൻ, തിരുവോണം വിൺമീൻ, പാമ്പ് കഴുകൻ വിൺമീൻ കൂറും, കോൾ, വെളിമാനം, ഇരുൾച്ചുഴി, ഊഴി, വിയൽ.
Sample text. പാക്കനാർ മറയുടെ പൊരുൾ തൊട്ടിമന്നിൽ വീണ്ടുന്ന തൊട്ട് കറിയുമരിക കേമന്മാരിൽ ഒന്നാമനായി പെരിയൊരുപ്പുകൾ പാരിൽ പൊങ്ങിടും. പാക്കനാരാം പറയാനെ അറിയാത്തോർ പാരിടത്തിൽ ചുരുങ്ങും. മറയവർകളിൽ മുമ്പനാരുമേറെ പുകഴ്ത്തി പറയും അവനെഴും വമ്പുട്ട് ഞാൻ കേട്ട പോലെ പറയുമളവ് നാവിൽ പാർക്കണിയിതേറ്റതേറ്റം കുറവുതിന് നീരിത്താർ മകൻ വേട്ടതായേ. മലയുടെ മകൾ പെറ്റോരമ്പഴും കൊമ്പനാന തലയുടമരും ഒറ്റക്കൊമ്പനാം തമ്പുരാനെ വലിയ പിഴ വരാതെ നൊട്ടുനിന്ന് തോന്നും നിലയിൽ നിന്ന് നിൽപ്പാൻ നീ കനിഞ്ഞിട വേണം. നിലം പൂത്ത് മലർന്ന നാൾ തിരിച്ചെത്തുമെന്നുറപ്പില്ലാത്ത പുറപ്പാടായിരുന്നത്. മടങ്ങിവരവനെപ്പറ്റി ഞങ്ങൾ ആരും തമ്മിൽ തിരിഞ്ഞുകൂടിയില്ല. പറഞ്ഞുപോയ വേരുകൾ ഓർമ്മിച്ചാൽ പാലുകൾ കൊഴുകാനാവില്ല. പറന്നടിയുന്ന നേരത്തെ പേടിച്ചാൽ ചിതൽപുറ്റിയിലെ കീടങ്ങൾക്ക് ചിറകുമുളക്കില്ല. ചുറ്റുപാടുകളല്ലാതെ മറ്റൊന്നും അറിയാത്തവരെങ്ങ് പോയിട്ടാണ്? അറിവെന്ന് പറയാൻ തന്നെ ഏറൊന്നുമില്ല. കാടിനടുത്താണ് പാർപ്പെങ്കിലും വേട്ടയാടാൻ അറിയില്ല. കുടികൾക്ക് പിന്നിൽ തിനവയലുകളുണ്ടെങ്കിലും കുറവരെയോ ഉഴവരെയോ പോലെ വിതച്ചും കൊയ്തും വഴക്കമില്ല. എങ്കിലും ചിലതൊക്കെ അറിയാം. അടുക്കടുക്കായി ഉയർന്ന പാറക്കെട്ടുകളിൽ തട്ടിത്തെറിച്ച് താഴേക്ക് വന്നിരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ വരണ്ട ഒഴുക്കുചാല് കണ്ടാൽ അറിയാം. കണ്ണീര് വറ്റിയ കവിളുകളുണ്ടതിന്. വറ്റി വരളും മുമ്പേ ഊരില്ലാതൊഴുകിയതിൻ്റെ ഓർമ്മ പേറുന്ന ഒരു പുഴയറിയാം. ആട്ടവും പാട്ടും കൊണ്ട് അല്ലലില്ലാതെ കഴിഞ്ഞൊരു മുൻകാലം ഞങ്ങളെപ്പോലെ അതിനുമുണ്ട്. കണ്ടും കേട്ടും അറിയുന്നത് ഉള്ളിൽ കലമ്പിത്തെളിഞ്ഞാൽ ആട്ടവും പാട്ടും മൊഴിയുമായി പകർത്തുന്ന അറിവെന്ന് പറയാനുമാവില്ലല്ലോ. വെറുതെ കിളവില്ലാതെ കടുവേനൽക്കാലം കഴിഞ്ഞു. ഇടയ്ക്കിടെ മഴ പെയ്തു തുടങ്ങി. എന്തൊക്കെയായാലും പുറപ്പെടാതിരിക്കാനാവില്ല. ഇലകൾ ചേർത്ത് തുണിയ ഉടയാടകൾ മാറ്റി പരുത്തിക്കൊണ്ട് നെയ്ത അരപ്പടമുടുത്ത് തലയിൽ ഒരു കെട്ടും കെട്ടി ഞങ്ങൾ പുറത്തിറങ്ങി. അവയാകെ പിഞ്ചിപ്പോയിരുന്നു. പെണ്ണുങ്ങൾ വളകളും കല്ലുമാലകളും കൂടിയണിഞ്ഞു. അവയ്ക്കും പഴക്കമേറെയുണ്ട്. ആട്ടത്തിനും പാട്ടിനുമുള്ള കോപ്പുകൾ പുറത്തെടുത്ത് തുടച്ചും തട്ടി നോക്കിയും ഒരുക്കി വയ്ക്കുന്ന തിരകളാണ് പലരും. പകൽ വെളിച്ചം മറച്ച മാനത്തും മഴക്കാറുകൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. വലിച്ചു മുറിക്കിയ മുഴവുകളും ആകുളിപ്പറകളും ഒന്നിച്ചു കൊട്ടിയതുപോലെ ഇടിമുഴക്കങ്ങൾ. മിന്നൽ പിണറിൻ്റെ വെളിച്ചം ഇടയ്ക്കിടെ ഇളത്താളങ്ങളിൽ വന്നുമുട്ടി. കൈകളിലും കവിളുകളിലും പിന്നെ കണ്ണുകളിലും തട്ടിയത് വീണ്ടും പലതായി ചിതറി. മയിൽപ്പീലി പതിച്ച പേരിയാഴ്, ഉയർന്ന തുമ്പിക്കൈ പോലെ കൊമ്പുകൾ, മുളയുടെ കണ്ണുകൾ, ഇടവിട്ട് തുളച്ചെടുത്ത ചെറുതൂമ്പുകൾ, പിന്നെ തീൻകുഴലുകൾ, വായ്ക്കുറപ്പുള്ള എല്ലരിപ്പറകൾ, പതലപ്പറകൾ, ഞരമ്പുകൾ അയച്ചു വെച്ച ആളുകളും മറ്റു കരുവികളും പല കെട്ടുകളിലാക്കി കമ്പിനിരുപുറവും കെട്ടി ഞങ്ങൾ തോളിലെടുത്തു. ആട്ടത്തിനു വേണ്ട എല്ലരിയും ആകുളിയും തട്ടയും കുടലും ഒരു പുറത്തും മുഴവും തൂമ്പും മറപുറത്തുമായി മാറാപ്പുകൾ കെട്ടിക്കൂത്തരും ഞങ്ങൾക്കൊപ്പം ചേർന്നു. പിലാവിലെ പെരുമ്പഴങ്ങൾ പോലെ തോളിനിരുപുറമായി കാവടികൾ കണിപ്പെട്ട് തൂങ്ങി. നടന്നതിനൊപ്പം തോളിലെ കമ്പുകൾ വിറകൊണ്ടു. കെട്ടുകൾക്കുള്ളിൽ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിമുട്ടിയ പറകളിലെ തോലുകൾക്കുള്ളിൽ നിന്ന് കൊമ്പുകൾ തമ്മിൽ കോർത്ത ചില മാടുകൾ മുരുണ്ടു. കുഴലുകൾക്കുള്ളിലെ ഒഴിഞ്ഞ ഇടങ്ങളിൽ മരങ്ങളുടെ വിതുമ്പല് കനത്തു. മലമ്പാതയാണ്. കനത്ത മഴകളുടെ ചെറിയ ഇടവേള എന്നേ ഉള്ളൂ. ആനമലയുടെ ഉയരങ്ങളിൽ നിന്ന് വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക്. കലങ്ങി മറിഞ്ഞ വെള്ളം മലയുടെ വിടവുകളിൽ നിന്ന് പുറത്തേക്ക് ചീറ്റി. ചെന്നിപൊട്ടി നീരൊഴുകുന്ന ആനയെപ്പോലെ വൻമല തലകുലുക്കി നിന്നു. താഴേക്ക് നിന്ന് താഴ്വരങ്ങളിലേക്ക് തൂകിപ്പരന്ന് കാട്ടുമരങ്ങളുടെ ഇരുൾപ്പച്ചയിലേക്ക് ഒഴുക്കുവെള്ളം മറഞ്ഞുപോയി. മലയുടെയും കാടുകളുടെയും കാവടികൾക്കും മേലെ 7 നിറമുള്ള വലിയൊരു കാവടി തെളിഞ്ഞു. അണ്ണാ, ഇനിയും മഴ വരുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ തൂങ്ങി ഇടറി നടന്ന എൻ്റെ ഇളയ മകൾ ചീരൻ മാനത്തു നിന്ന് കണ്ണെടുക്കാതെ ഉലകനോട് വിളിച്ചു പറഞ്ഞു. എനിക്കും നെല്ലിക്കിളിക്കും കൂടി 4 മക്കളാണ്. മൂത്ത മകൻ മയിലൻ ചെറുപ്പത്തിലെ നാടുവിട്ടു. അടുത്തത് ചിത്തിര, പിന്നെ ഉലകൻ, ഇളയവൾ ചീര. ചിത്തിരയേക്കാൾ ചീരക്കടുപ്പം ഉലകനോടാണ്. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും അവളെ ഉറക്കെ വിളിച്ചു പറയുന്നത് കേൾക്കാം. എന്നാലും മറ്റു കുട്ടികളുടെ കൈ കോർത്തു പിടിച്ച് വഴിയിലെ വഴുക്കലിൽ കാലേറ്റിച്ച് നടന്ന ഉലകൻ ചീര പറഞ്ഞത് കേട്ടിട്ടുണ്ടാവില്ല. മുതിർന്നെങ്കിലും അവന് കുട്ടിത്തം മാറിയിട്ടില്ല. വഴക്ക് പറയാൻ വിളയ്ക്കുന്ന നാവ് ഞാൻ ഉച്ച പുറത്തെത്താതെ അടക്കി വയ്ക്കുന്നതാണ് പതിവ്. പേടിക്കാനൊന്നുമില്ല. മാനത്തേക്ക് നോക്കി ഞാൻ പറഞ്ഞു. കുറച്ചുകൂടി നടന്നാൽ എഴുന്നരയുടെ കുടിലുകളായി. മഴ ചാറിത്തുടങ്ങി. പുതിക്കെട്ടുകൾക്കുള്ളിലെ യാഴുകളുമായി മഴത്തുള്ളികൾ കിന്നരിക്കാൻ തുടങ്ങി. ഇലകളും ഉടുത്ത തുണികളും കൊണ്ട് പൊതിഞ്ഞ് ചേർത്ത് പിടിച്ചെങ്കിലും അവയുടെ ഞരമ്പുകളെ ചാറ്റൽ മഴയിൽ നിന്ന് ഒളിപ്പിക്കാനായില്ല. നനുത്ത മറകളിലെ പഴുതുകൾ തിരിഞ്ഞ് മഴത്തുള്ളികൾ പൊതികൾക്ക് മേലെ ഒഴുകി നടന്നു. ഈച്ചിലകൾ കൊണ്ട് തീർത്ത കുടിലുകൾ കാണായി. മുള്ളം പന്നിയെപ്പോലെ ഉടല് പൊതിഞ്ഞ് പിന്നിലേക്ക് വാല് നീട്ടിയ വീടുകൾ. പെരുമ്പാണിന് പിമ്പേ ഞങ്ങളും ഞങ്ങളുടെ പാടിനികളും കൂത്തർക്ക് പിമ്പേ വിരലുകളും കുടിലുകളിലേക്ക് ഓടി.
മാന്തോല് കൊണ്ടുള്ള കിടക്കയിൽ കിടന്ന് കുനിഞ്ഞ് മുല കൊടുക്കുകയായിരുന്നു ഒരുവൾ. പാട്ടുകൂട്ടത്തിൻ്റെ കൊലമ്പല് കേട്ട് പുറത്തു വന്നു. മണ്ണിൽ നിന്ന് പെറുക്കിയെടുത്ത പുല്ലരി ഒരുവളുടെ മടിയിൽ നിന്ന് ഊർന്ന് നിലത്ത് തൂവി. പൊടിച്ച പുല്ലരി അടുപ്പത്തിട്ട് വേവിച്ചിരുന്ന മറ്റൊരുവൾ ഒച്ച കേട്ട് വീടിൻ്റെ പിൻപുറത്ത് ഇറങ്ങി വന്നു. ആഴമുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി വരികയായിരുന്നു വേറൊരുവൾ. തൻ്റെ വീട്ടിൽ നടക്കുന്നത് എന്തെന്നറിയാതെ വഴിയിൽ തന്നെ മഴ നനഞ്ഞു നിന്നു.